നമസ്കാരം. സി പി എം നേതാക്കളുടെ തരികിടകളൊക്കെ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രളയ ഫണ്ട് മോഷ്ടിച്ച് സ്വന്തം അക്കൗണ്ടിലാക്കുന്നു, അതുപോലെ കേരള ബാങ്ക് എന്ന പേരിൽ പലരെയും ഈ പോപ്പുലർ ഫ്രണ്ടുകാരെ വരെ തിരികെ കയറ്റുന്നു. 28 പേരോളം അതിൽ നുഴഞ്ഞു കയറി എന്നൊക്കെയാണ് വാർത്തകൾ പുറത്തു വന്നത്. നമ്മളും ആ വാർത്തകളുടെ ഫോളോ അപ്പ് നൽകിയിരുന്നു. അപ്പോൾ സി പി എമ്മിന് എന്തും പുറകിൽ കൂടെ അറിയുള്ളൂ, അല്ലെങ്കിൽ തട്ടിപ്പേ അറിയുകയുള്ളൂ, വെട്ടിപ്പേ അറിയുകയുള്ളൂ എന്നതിൻ്റെ പുതിയ ഒരു ഉദാഹരണം കൂടി ഇതാ പുറത്തു വരുന്നു. സി പി എം നേതാവിനെ, കണ്ണൂരാണ് സംഭവം, സി പി എം നേതാവിനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനായി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതായി ആരോപണം. കൊള്ളാം. സി പി എം നേതാക്കൾക്ക് കേസിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഇവിടെ ജനങ്ങളുടെ പണം വേണം. നല്ല പാർട്ടിയല്ലേ? ജനങ്ങൾ സ്വരൂപിച്ചു കൊടുത്ത പണം കൊണ്ടാണ് സഹകരണ ബാങ്കുകൾ നടന്നു പോകുന്നത്. ജനങ്ങളുടെ പണമാണ് അത്. വകമാറ്റി ചെലവഴിച്ച് സി പി എം നേതാവിനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വരെ ഇപ്പോൾ സി പി എം തയ്യാറായിരിക്കുന്നു. എന്തൊരു മഹാമനസ്കത. കണ്ണപുരം, കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം സർവീസ് സഹകരണ ബാങ്കിൻ്റെ പൊതു നന്മ ഫണ്ടാണ്, ജനങ്ങൾക്കായുള്ള ഫണ്ടാണ്, ജനങ്ങളുടെ നന്മയ്ക്കായി ബാങ്ക് ചെലവഴിക്കുന്ന, സഹകരണ സംഘം ചെലവഴിക്കുന്ന ഫണ്ടാണ് വകമാറ്റി ചെലവഴിച്ചത്. 93 ജനുവരിയിൽ സഹകരണ രജിസ്ട്രാറെ ആക്രമിച്ച കേസിൽ ശ്രീധരൻ എന്ന സഖാവാണ് പ്രതിയായിട്ടുള്ളത്. കണ്ണപുരം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കൂടിയാണ് ഇയാൾ. ആ കേസ് ഒത്തുതീർപ്പാക്കാനായി സഹകരണ ബാങ്കിൻ്റെ പൊതു നന്മ ഫണ്ട് വകമാറ്റി ചെലവഴിച്ചു എന്നാണ് ആരോപണം. വായനശാലകൾക്ക് വേണ്ടി നൽകി എന്ന് കാണിച്ചാണ് കേസ് ഒത്തുതീർപ്പാക്കാൻ പണം ഉപയോഗിച്ചത്. എന്നാൽ വിഷയം പാർട്ടി പ്രവർത്തകർക്കുള്ളിൽ വരെ പ്രതിഷേധത്തിന് ഇടയായിട്ടുണ്ട്. ആ വകമാറ്റി ചെലവഴിച്ച റീസൺ കേട്ടാൽ ചിരി വരും. വായനശാലകൾക്ക്, അങ്ങനെ പറഞ്ഞാൽ പിന്നെ ആരും ഒന്നും ചോദിക്കില്ലല്ലോ. വായനശാലകൾക്ക് കൊടുത്തു. വായനശാലയിൽ എത്ര പുസ്തകമുണ്ട് എന്നൊക്കെ നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താം എന്നുള്ളതല്ലാതെ അതിനെക്കുറിച്ചൊന്നും ആരും കാര്യമായി പ്രതികരിക്കില്ല എന്ന് വിചാരിച്ചായിരിക്കാം. ഇത്തരത്തിൽ വായനശാലകൾക്ക് ഫണ്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് സി പി എം നേതാവായ ശ്രീധരൻ, കണ്ണപുരം ബാങ്ക് പ്രസിഡന്റ് കൂടിയായ ശ്രീധരനെ രക്ഷപ്പെടുത്താനായിട്ട് വകമാറ്റി ചെലവഴിച്ച് കേസ് കൊടുത്ത്, അല്ലെങ്കിൽ കേസ് ഒത്തുതീർപ്പാക്കി കൊടുത്തിരിക്കുന്നു. ജനങ്ങളുടെ പണം ഉപയോഗിച്ച് വകമാറ്റി ചെലവഴിച്ച് പൊതു നന്മ ഫണ്ട് ഉപയോഗിച്ച് കേസ് ഒത്തുതീർപ്പാക്കുന്ന ആ ഒരു വിഷയത്തിൽ പാർട്ടി പ്രവർത്തകർ തന്നെ, പാർട്ടിക്കുള്ളിൽ തന്നെ ഇതുമായി ചേർത്ത് വെച്ച് പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. സംഭവം പുറത്തറിഞ്ഞതോടെ പാർട്ടി നേതൃത്വത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് കണ്ണപുരത്തും സമൂഹമാധ്യമങ്ങളിലുമൊക്കെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. പൊതു നന്മ ഫണ്ട് അനുവദിച്ച് ഷുക്കൂർ കേസ് ഒത്തുതീർക്കുക, ബാങ്കിൽ നിന്ന് പണമെടുത്ത് കേസ് ഒതുക്കിയ ഏരിയ നേതാവ് ശ്രീധരനെ പുറത്താക്കുക തുടങ്ങിയ വാചകങ്ങളാണ് പോസ്റ്ററുകളിൽ ഉള്ളത്. സംഭവം പുറത്തായതോടെ പാർട്ടിക്ക് ഈ ഒരു കാര്യത്തിൽ വലിയ തലവേദനയുണ്ട്. എന്നാൽ അടിസ്ഥാനരഹിതമാണ് ആരോപണങ്ങളെന്നാണ് ശ്രീധരൻ എന്ന സഖാവ് പറയുന്നത്. അപ്പോൾ സി പി എമ്മിൻ്റെ ഏതാണ്ട് ഒരു നയമാണ് ഇവിടെ പ്രകടമാകുന്നത്. ജനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ മുഖ്യമന്ത്രി ധൂർത്ത് നടത്തി വിദേശയാത്ര നടത്തുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, മന്ത്രിമാരും പിന്നാലെ പോകുന്നു, എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുന്നു. സർക്കാരിന് 10 പൈസ പണമില്ല. അപ്പോൾ കണ്ണൂരിൽ പാർട്ടി ഗ്രാമമായ കണ്ണപുരത്ത് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റിനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് ബാങ്കിൻ്റെ പണം ഉപയോഗിക്കുന്നതിൽ തെറ്റു പറയാൻ പറ്റുമോ? ഇവർക്കിതേ അറിയൂ, തട്ടിക്കാനും വെട്ടിക്കാനും ജനങ്ങളുടെ മേൽ കുതിര കയറാനും. വേറെ ഒന്നും സി പി എം എന്ന പാർട്ടിക്കോ അതിൻ്റെ പ്രവർത്തകർക്കോ അറിയില്ല. പിന്നൊരു കാര്യം കൂടി അറിയാം, ന്യായീകരിക്കാൻ അറിയാം. എന്തിനേയും ഏതിനേയും ന്യായീകരിച്ച് പിടിച്ചു നിൽക്കാൻ ഇവരുടെ ഇത്രയും കഴിവ് ആർക്കുമില്ല. കാണ്ടാമൃഗത്തിന് പോലും ഇത്ര തുരിക്കിട്ടിയില്ല ഉളുപ്പില്ലാതെ ന്യായീകരിക്കാൻ. യാതൊരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കും. നിങ്ങൾ സഹകരണ ബാങ്കിൻ്റെ ഫണ്ട് എടുത്തോളൂ, വെട്ടിച്ചോളൂ, തിന്നോളൂ, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ ഇങ്ങനെ ന്യായീകരിച്ച് മനുഷ്യനെ കൊല്ലരുത്. ഇനിയും പല കഥകളും ഇതുപോലെ തന്നെ ബന്ധപ്പെട്ട് പുറത്തു വരികയാണ്. ഇപ്പോൾ ഈ സഹകരണ ബാങ്ക് ഒക്കെ ജില്ലാ സഹകരണ ബാങ്കുകൾ ചേർത്ത് വെച്ചാണ് കേരള ബാങ്ക് ഉണ്ടാക്കുന്നത്. അവിടെ നിയമന തട്ടിപ്പ്, നിയമനം, അനധികൃത നിയമനം, എല്ലാ മേഖലയിൽ നോക്കിയാലും സി പി എം എന്ന പാർട്ടി ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും അവർ ഇതേ ചെയ്യും. അവർക്കിതേ അറിയൂ, ജനങ്ങളെ വഞ്ചിക്കാനേ അറിയൂ. എന്നിട്ടും സി പി എമ്മിന് സിന്ദാബാദ് വിളിച്ച് നടക്കുന്ന പാർട്ടി പ്രവർത്തകർക്കോ അണികൾക്കോ ഇതൊന്നും മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലായതായി അവർ ഭാവിക്കുന്നില്ല. കഷ്ടം തന്നെ. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.